ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ബാക്കിൽ കിടക്കുന്ന ആ ഒരു കാറിൻ്റെ വർക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നത് എന്താ ഇപ്പോൾ വീഡിയോസ് ഇടാറുത്ത്, എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കിടക്കുന്ന മുതലിന് ഉണ്ടാക്കുന്ന പണികളിലായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്ന പണി വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് അതിൻ്റെ ഇതാണ് അതിൻ്റെ എക്സോസ്റ്റ്, ഇതാണ് ഇതിൻ്റെ സൈലൻസർ എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഈ ഒരു സാധനത്തിന് ഒരുപാട് പൊട്ടുണ്ടായി, കാരണം നല്ല ലൗഡാണ് ശബ്ദം. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ഞാൻ 2 വോൾട്ട് ഞാൻ ലൂസ് ചെയ്തിട്ട് ഇട്ടു. അപ്പോൾ ഇപ്പോൾ ഷാർട്ടായി കഴിഞ്ഞാൽ ഭയങ്കര ശബ്ദവും ആൾക്കാരൊക്കെ ചുറ്റും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഡിസ്റ്റർബായി പോകും. അപ്പോൾ നമ്മൾ എന്താ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഇതിന് ഉള്ള ഒരു ബെൻഡ് ഉണ്ട്, റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടുന്ന ഒരു ബെൻഡ് ഉണ്ട്. ആ ഒരു ബെൻഡ് വാങ്ങിച്ചിട്ട് ഞാൻ കറക്റ്റ് സ്ഥലം നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇവിടെയാണ് നമ്മൾ ബെൻഡ് നിറച്ച് ഓട്ടയാണ്. ഞാൻ ഇതിനു മുന്നേ അടച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിറച്ച് ഓട്ടയായ കാരണം നമ്മളെന്തായാലും ഈ ഒരു ബെൻഡ് മാത്രമായിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നേരാണ് ചെയ്യുന്നു പറയുന്നവർ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചേക്കണം, തൊട്ടടുന്ന ബെല്ലൈക്കൺ കൂടി അടിച്ചാലേട്ടെ ഞാടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ളൂ. കൈമൊക്കെ നിറച്ച് ചരിയാണ്, അതിൽ ചളിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. വണ്ടി കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ മിക്കവരും നമ്മുടെ വീട്ടിൽ വന്ന് കണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടി. ഈ ഒരു ഭാഗത്തായിട്ടാണ് ആണ് കേട്ടോ ഇതിൻ്റെ എക്സോസ്റ്റ് വരുന്ന ഭാഗം ഇതിൽ കാണാൻ പറ്റും. ഒന്നുകൂടി ഞാൻ ടച്ച് ചെയ്തിട്ടോ. ഈ ഒരു 2 ഭാഗത്താണ് നമ്മുടെ ഹെഡ് എന്നുള്ളൊരു കണക്ഷൻ പോണത്. ഈ ഒരു ഭാഗത്ത് കൂടിയാണ് നമ്മുടെ സൈലൻസറിൻ്റെ ബെൻഡ് പൈപ്പ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടർ വർക്കിലായിരുന്നു. ഇപ്പോഴും പണി തീർന്നിട്ടൊന്നുമില്ല, ഒരുപാട് പണികൾ ഇനിയും പെൻഡിങ് ആണ്. ഇവിടെയൊക്കെ പ്ലാറ്റ്ഫോമിനുള്ള ഇത് വേണം. അപ്പോൾ അതിന് സാമ്പത്തിക പ്രശ്നം കാരണം നമ്മൾ നിർത്തിയിട്ടതാണ്. ഇപ്പോൾ ഇങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ തീർത്തിട്ട് നമ്മൾ നിൽക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഉള്ള സൗണ്ട് നിങ്ങൾക്ക് കേൾക്കണേ ഞാൻ കേൾപ്പിച്ച് തരാം. എന്നാൽ ഒരു മിനിറ്റേ. അപ്പോൾ ഗൈസ്, നമ്മളിതാ എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വണ്ടി കിക്ക് സ്റ്റാർട്ടാണ്. ഓട്ടോറിക്ഷയുടെ എഞ്ചിനായ കാരണം, ബജാജ് 2 സ്ട്രോക്ക് ഓട്ടോറിക്ഷയുടെ എഞ്ചിനായ കാരണം നമുക്കിതാ ഈ ഒരു ലിവറിലാണ് നമ്മൾക്ക് വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. പിന്നെ നമ്മൾ സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് തള്ളി സ്റ്റാർട്ട് ചെയ്യണം. ഇങ്ങനത്തെ 2 വഴിയാണ് ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള വഴിയുള്ളൂ. പിന്നെ സെൽഫ് നമ്മൾ അഡീഷണലായിട്ട് വെക്കണമെന്ന് വെച്ചാൽ ഒരുപാട് പൈസ നമുക്ക് റേറ്റ് ആവും. നല്ല സൗണ്ട് ഉണ്ട്, ചെവിടൊക്കെ പോത്തിരുന്നു. അപ്പോൾ നമ്മളിതാ കിക്കർ വലിച്ച് ന്യൂട്രാണോ ഞാൻ ആക്കിയിട്ടാണ് വന്നത്. നമ്മൾ ഓഫ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇഗ്നിഷൻ കോയിലിൻ്റെ അടുത്ത കണക്ഷൻ വലിച്ചിട്ട് കഴിഞ്ഞാൽ വണ്ടി ഓഫാവും. പക്ഷേ അഥവാ കൈമേട്ട് തട്ടി കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് അടിക്കും. അപ്പം അതാണ് ചോക്കിൻ്റെ വാൾവ് തന്നെ കറക്റ്റ് നമ്മൾ വലിച്ച് ഓഫ് ചെയ്യാൻ കാരണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇഗ്നിഷൻ ഉണ്ടായിരുന്നുകൊണ്ട് വെച്ചെങ്കിൽ നമുക്ക് ചാവി ഉണ്ടാകുന്നുണ്ട് വെച്ചാൽ അങ്ങനെ ചെയ്യാമായിരുന്നു. ചാവിയും കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ രൂപം. ഒരുപാട് പണി ഇനിയും പെൻഡിങ് ആണ്. അപ്പോൾ നമുക്ക് അന്നേരം നമ്മുടെ സൈലൻസറിൻ്റെ വർക്കിലോട്ട് നമുക്ക് പോവാം. ഞാൻ സൈലൻസറിൻ്റെ സംഭവം ഞാൻ പറഞ്ഞില്ല, സോറി, ഇതിനൊന്ന് മാറ്റിക്കട്ടെ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇരിക്കാനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സൈലൻസർ ഊരുക വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടുമാണ് നമ്മുടെ മറിഞ്ഞെടുക്കണം. ഇത് രണ്ടുമാണ് നമ്മുടെ ഹെഡിലേക്ക് പോകണ. ഇവിടെ പാക്കിംഗ് ഒക്കെ വരും. ഹെഡിൽ കണക്ട് ചെയ്യേണ്ട ഭാഗം ഈ ഒരു 2 ബോൾട്ടാണ്. നമ്മൾ ഈ ഇവിടെ ഒരുപാട് ബോൾട്ട്സ് ഉണ്ട്. നമ്മൾ 10ൻ്റെ ഒരുപാട് ബോൾട്ടുകളുണ്ട്. 2 സൈഡിലും ഊരി കഴിഞ്ഞാൽ ഈ ഒരു വാലും നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. പിന്നെ മരത്തിൻ്റെ ഈ ഒരു ബെൻഡ് പൈപ്പിനാണ് നമ്മുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബെൻഡ് പൈപ്പ് ഊരി സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും കേട്ടോ. അതാണ് ഞാനത് മാത്രം ഊരാൻ. ഈ സൈലൻസർ മൊത്തമായിട്ട് മാറ്റണമെന്ന് വെച്ചാൽ 1,200 പറഞ്ഞത്. അപ്പോൾ ഞാനത് വേണ്ട വെച്ചു. അങ്ങനെ ബെൻഡ് മാത്രം വാങ്ങിച്ചിട്ട് നമ്മൾ ഒപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ കുറയും. അപ്പോൾ നിങ്ങൾ സൗണ്ട് കേട്ടല്ലോ, നിറച്ച് ശബ്ദമാണ്. അപ്പോൾ വണ്ടിയൊന്നും പുറത്തിറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുമില്ല കേട്ടോ, അത് വേറെ. ബ്രേക്കും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സെറ്റാക്കി കോഴി അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ
ഇന്ന് നമുക്ക് പോയി ബെൻഡ് വാങ്ങണം. അതൊക്കെ ഞാൻ പറ്റുവാണെന്ന് കാണിച്ചു തരാം. മാക്സിമം സൈക്കിളിനാണ് പോകാറ്. അപ്പോൾ അച്ഛന് ഈ പണിത്തിരക്കാണ്, അച്ഛന് കൃഷിയാണ്. അപ്പം ഞാൻ മാക്സിമം സൈക്കിളിനാണ് ചങ്ങരംകുളത്തേക്കൊക്കെ പോകാറ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ബെൻഡ് നമുക്ക് ഊരിയെടുക്കാനുള്ള പരിപാടി നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ക്യാമറ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ യൂറോപ്പിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ബക്കറ്റുമൊക്കെ ഇരുന്നിട്ട് ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കരിയുള്ള ഭാഗത്ത് ഉടയ്ക്കാനായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇത് അഴിക്കൽ തുടങ്ങിയാലോ. ഇതാണ് 10-11 സ്പാൻഡർ എന്ന് പറയുന്നത്. നമുക്ക് 2 എണ്ണം വേണം. ഇതാ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഒരെണ്ണം നമ്മൾ അതിൻ്റെ ഇടത്തെ ഭാഗത്തോട്ടിട്ട് പിടിക്കുക, ഒരെണ്ണം വലത്തെ ഭാഗത്തോട്ടിട്ട് പിടിക്കുക. എന്നിട്ട് നമ്മൾ അഴിക്കുമ്പോൾ നിരങ്ങി പോയായിരിക്കും ഒരു ഷോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ സൈലൻസറിൻ്റെ ബെൻഡ് ഊരിൽ ഇത്തിരി ചടങ്ങുള്ള പരിപാടിയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ഇതിൻ്റെ അടിഭാഗത്ത് തട്ടും. അപ്പോൾ നിങ്ങളെന്തായാലും ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ടൈം ലാപ്സ് ഇട്ട് തരാം. I know we grew up a little too fast. I miss the days that we chill and relax. Where did the time go? It all passed. Now I need to go back. I had no worries but always had plans. Only thing I did was pick out the trash. Now it's much harder to laugh, hard to get up and then work on my craft. I need inspiration, don't need no validation. No more medication, just try some meditating. I don't need you to save me, feel like all of you hate me. Everything's been so hard with all the situations lately. I just need to numb the pain for a minute. I just wanna run away on vacation. I don't know what else to say now. I just need to numb the pain. Well, maybe I'm done, maybe I've lost. Still putting up a fight because I love my mom, I love my family. When I was young, they would all look after me. I don't know why, but I feel like a burden. I spend my life overthinking my purpose. Can't really cry, I'm so used to the hurt. Trauma keeps up at me at the wrong moment. Oh, I just wanna numb the pain for a minute. I just wanna run away on vacation. I don't know what else to say now. I just need to numb the pain. അപ്പോൾ ഗൈസ് നമ്മുടെ എന്തായാലും ഒരു വളവ് നമ്മൾ ഊരിൽ കഴിഞ്ഞു. ഇത്രയും ബോൾട്ട് നമ്മൾ ഊരിയെടുത്താണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫിൽറ്റർ വരുന്ന ഭാഗം. അടിപൊളിയല്ലേ? അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് ഊരിൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുണ്ട് ഉള്ളിലൊക്കെ നോക്കാൻ പോലും വയ്യ കേട്ടോ, അത്രയും നിറച്ച്. ഈ വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന ആൾ ഓയിൽ, ഡീസൽ, പെട്രോൾ അങ്ങനെയാണ് ഒഴിച്ചിരുന്നത്. ഇപ്പോൾ 300 രൂപയുടെ പെട്രോൾ വാങ്ങുകയാണെന്ന് വെച്ചാൽ 30 രൂപയുടെ ഡീസൽ, 15 രൂപയുടെ ഓയിൽ, അങ്ങനെയാണ് പെട്രോൾ ഓട്ടോറിക്ഷയ്ക്ക് ഒക്കെ ഒഴിക്കുക. അങ്ങനെ അടങ്ങിയിരിക്കുന്നു കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ ഇത്രയും സാധനങ്ങളിപ്പോൾ നമ്മൾ ഊരിയെടുത്തു. ഇത്രയും ബോൾട്ടും നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഊരാനുള്ള ഏത് ഭാഗം വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഈ ഒരു വാലിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ഭാഗം ഊരാൻ പോയാലോ. അതിന് ഞാൻ കുറച്ചൊക്കെ ഊരി വെച്ചിരിക്കുന്നത്. ഇനി 3 ബോൾട്ടും കൂടി ഊരാണ്ട് കേട്ടോ. 3 ബോൾട്ടും കൂടി ഊരി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആകും. അപ്പോൾ നമുക്ക് എന്തായാലും ഊരിയിട്ട് കണ്ടാലോ. അപ്പോൾ ഗൈസ് നമ്മളിതാ അവസാനത്തെ നമ്മളെ വാലും കൂടി നമ്മൾ ഊരിയെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മേടാം. അപ്പോഴാണ് ഇതിവിടെ അനാബോണ്ട് ഇട്ടിട്ടാണ് കേട്ടോ തൊട്ടിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അനാബോണ്ടിൻ്റെ പവറാണ് കാണിക്കുന്നത്. കിട്ടി. ഇനി നമുക്കിതാ നമ്മൾ സൈലൻസർ അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഞാൻ കുറച്ച് നേരത്തിന് അൺബോക്സിൻ്റെ കൂടെ ആവാൻ പോവാണ്. ഫ്ലയർ ഫിൽറ്റർ എന്നൊക്കെ പറയുന്ന സാധനം ഇതിൻ്റെ ഉള്ളിലാണ് ഗൈസ്. നിങ്ങൾ തന്നെ പറ, എന്താണ് ഇതിൻ്റെ അവസ്ഥ?
ഈ ഭാഗത്ത് പിന്നെ അത്ര ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെന്താ ചെയ്യാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ചിരട്ട വെച്ച് കത്തിക്കണം. ചിരട്ട ഇവിടെ ഉണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്കത് ഉൾപ്പെടുത്താം. ഇന്ന് നമ്മൾ വാങ്ങുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 സാധനങ്ങളാണ്. ഇത് ഫിൽറ്റർ, മഫ്ലെയർ എന്നൊക്കെ പറയുന്ന സാധനം, ഈ വാലും. പിന്നെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ബെൻഡ് പൈപ്പ്, ഹെഡ് ബെൻഡ് പൈപ്പ് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ 2 സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന വീഡിയോയും ഞാൻ പറ്റുവാന്ന് ആഡ് ചെയ്യാൻ ഞാൻ സൈക്കിളിനാണ് പോകുന്നത്. നമ്മളവിടെ ചെന്ന് പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ കാട്ടി തരാവേ. നമ്മൾ കുറച്ച് നേരം നമ്മൾ പരിശ്രമിച്ചതിന് ശേഷം നമുക്ക് ഇത്രയും ബോൾട്ട് നമുക്ക് ടോട്ടൽ കിട്ടി കേട്ടോ. ഇതുകൊണ്ട് ഇങ്ങോട്ട് വേണം ഇത്രയും ബോൾട്ട് നമുക്ക് ഇപ്പോൾ ഊരി. നമ്മളിതാണ് നമ്മുടെ തണ്ട്, അത്യാവശ്യം അടിപൊളിയാണ്. അപ്പോഴേക്കും പുറത്ത് കേടൊന്നുമില്ല കേട്ടോ. അകത്താണ് നമുക്ക് നിറച്ച് ഓയിലും ഇതൊക്കെ കൂടി കുടുങ്ങിയെടുക്കണേ. ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ നോക്കിയ ഗൈസ്. പിന്നെ നമുക്ക് ബെൻഡ് പൈപ്പ് വാങ്ങുന്നതിൻ്റെ കൂടെ തന്നെ ഇവിടെ കിടക്കുന്ന ഈ ഒരു ചെമ്പിൻ്റെ സീല് വാങ്ങണം. അതേമാതിരി തന്നെ പാക്കിങ് വാങ്ങണം, അനാബോണ്ട് വാങ്ങണം. അങ്ങനെ നമുക്ക് ഇത് ഒട്ടിക്കാനുള്ള കുറച്ച് പശയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് വാങ്ങണം. അപ്പോൾ നമുക്ക് എന്തായാലും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കണ്ടാലോ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നേക്കാൾ മുന്നേ ഞാൻ ഇറങ്ങുമ്പോൾ എങ്ങനെയാണോ ഞാനപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാട്ടിത്തരാം. ഒരു കാര്യം മറന്നു പോയി പറയാൻ. ഇനി ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാനിതിൻ്റെ ജസ്റ്റ് എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു സാധനം ആദ്യം നമ്മളൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് വെക്കുക കേട്ടോ. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ ഊരി വരുന്നുണ്ട്. ഈ ഒരു സാധനം ഇനി നമുക്ക് ആവശ്യമില്ല, അത് 1 ടൈം യൂസിനെ പറ്റത്തുള്ളൂ. നമ്മളിത് രണ്ടും പറിച്ച് കളയുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, ഒറ്റ കയ്യിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ 2 പാക്കിങ് അവിടെ വിട്ടു. ആ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങണം കേട്ടോ. അപ്പോൾ സീലായിരിക്കത്തുള്ളൂ, അല്ലേ എയർ പുറത്തേക്ക് പോയിട്ടാവും. അതിനൊക്കെ വലിയ സൗണ്ടായി മാറാം. അപ്പം ഞാൻ എങ്ങനെ ഇതിനെ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ചിറ്റോറം നമ്മൾ ഒരു 20 ചിരട്ട മാക്സിമം നമുക്ക് വേണ്ടി വരും. സൈലൻസർ കത്തിക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മളതിൻ്റെ ചിറ്റോറം നമ്മൾ ചിരട്ട വെച്ചിട്ട് ചൂടാക്കും. ചിരട്ട ഇവിടെ ഉണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ജസ്റ്റ് ഫയർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് പ്രശ്നമാണ് കേട്ടോ. കുഞ്ഞുകുട്ടികൾ തീ കത്തിക്കാൻ പറഞ്ഞിട്ട് വീഡിയോ ഡിലീറ്റ് ആയി പോകും. എൻ്റെ ഒരുപാട് വീഡിയോ അങ്ങനെ പോയിട്ടുള്ളതാണ് ആ മാജിക്കിൻ്റെ ഒക്കെ. അപ്പോൾ നമ്മളിതിൻ്റെ ചിറ്റോറ് നമ്മൾ വെക്കും. ചിരട്ട വെച്ചതിന് ശേഷം നമ്മൾ തീ കൊടുക്കും. തീ കൊടുത്തിട്ട് നമ്മൾ വേസ്റ്റ് തുണി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുക്കും. മാക്സിമം ചൂടായി കത്തിയതിന് ശേഷം നമ്മൾ 2 കൊട്ട് കൊട്ടുമ്പോഴേക്കും ഇതിനകത്തുള്ള ഓയിൽ അങ്ങനെയുള്ള എല്ലാ കട്ട പിടിച്ച് കിടക്കുന്ന എല്ലാ സാധനങ്ങളും ഇളകി പോരും. അപ്പോൾ നമുക്ക് നിങ്ങൾ സൈലൻസർ ക്ലീൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അല്ല നമ്മൾ പുറത്ത് കൊടുത്ത് വാട്ടർ വാഷ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഓയിലൊന്നും ഒരിക്കലും ഒട്ടി ഇരുന്ന സാധനം ഒരിക്കലും പോരത്തില്ല. നമ്മൾ ചൂടാക്കിയിട്ടാണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് നമുക്ക് ഊരി പോരും. ഞാൻ എന്തായാലും ചിരട്ട ഉണ്ടോ നോക്കണേ, ഉണ്ടെങ്കിൽ ഞാൻ കാട്ടിത്തരാം. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫയർ സീനാണ്. ഞാൻ എന്തായാലും അത് ചെയ്തിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. ബെൻഡ് വാങ്ങാൻ പോകുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ഇൻട്രോ എടുത്തിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഇപ്പോൾ സമയം ഏകദേശം എത്രയും നോക്കട്ടെ. ഇപ്പോൾ ഏകദേശം 2:50 ഞാനിപ്പോൾ ഈ രണ്ടാമത്തെ സെക്കൻഡ് ഷോട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കാട്ടിത്തരാം. ഞാനിപ്പോൾ ഏകദേശം എല്ലാ സെറ്റപ്പാണ്. നമ്മളിപ്പോൾ സൈക്കിളിൻ്റെ ഇവിടെ ഇന്ന് പോകാനുള്ള ബാഗ് എല്ലാം ഇവിടെ സെറ്റപ്പാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ചെക്കൻ എന്താ പ്രാന്താണ്, അല്ല ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും പോകാനുള്ള സെറ്റപ്പാണ്. ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ചങ്ങനകുളത്ത് ഞാൻ സൈക്കിൾ ഓട്ടി വന്ന് ചങ്ങനകുളത്ത് സൈക്കിൾ ഓട്ടിയിട്ട് നമ്മൾ MJ എന്ന് പറഞ്ഞിട്ടുള്ള MJ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ ഞാൻ വിളിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടാകും വരികയാണ്. അപ്പോൾ എല്ലാവരും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അവിടെ ഒന്ന് കാണിച്ചു തരുമോ? ഇതാണ് നമ്മുടെ വാല് കേട്ടോ. നമ്മൾ രാവിലെ ഊരിയെടുത്ത സംഭവമല്ലേ, അതാണ് വാല്. ഇതാണ് ബെൻഡ് പൈപ്പ് കേട്ടോ. നമ്മളിന്ന് രാവിലെ അഴിച്ചെടുത്തില്ലേ ഹെഡിൻ്റെ അവിടെ നിന്ന് സംഭവം. നമ്മൾ പാക്കിങ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിൽ സെറ്റാണ്. അപ്പോൾ ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ജോമോൻ. ചേട്ടൻ്റെ ജോൺസൺ. അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ സംഭവങ്ങൾ സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ വീട്ടിൽ എത്തിയിട്ട് നമ്മൾ ബാക്കി വിഷ്വൽസ് കാട്ടിത്തരാം. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ രാത്രി നമ്മളിത് ഷോപ്പിൽ പോയി ബെൻഡ് പൈപ്പ് സംഭവങ്ങളും എല്ലാം വാങ്ങിച്ചു. പാക്കിങ് എല്ലാം കറക്റ്റായിട്ട് വാങ്ങിച്ചു. പക്ഷേ രാത്രി വന്ന് നോക്കുമ്പോൾ
മഴ. പിന്നെ ആ മാതിരി ഞങ്ങളുടെ ഷീറ്റ് അവിടെ ഒരു കാല ഉണ്ടാകുന്നത് അത് പൊട്ടി കേട്ടോ. പൊട്ടിയിട്ട് വണ്ടിയുടെ മേത്തൊക്കെ നിറച്ച് വെള്ളമായി. മാസ്റ്റർ സിലിണ്ടറിൻ്റെ കൂടെ ഒക്കെ ഞാൻ രാവിലെ എണീച്ച് വന്ന് നോക്കുമ്പോൾ വെള്ളത്തോട് വെള്ളം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എന്തായാലും ഇതാ നമ്മുടെ സംഭവങ്ങളെല്ലാം ഇതാ ഇതിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം നമുക്ക് ഈ വണ്ടിയിൽ കയറ്റാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്നാൽ ഞാനിതൊക്കെ ഒന്ന് അവിടെ കൊണ്ടുവച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇന്നലെ വാങ്ങിച്ചത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പാർട്സൊക്കെ ഞാൻ ഓരോന്നോരോന്ന് കാട്ടിത്തരാം. ഇത് വെറും കവർ, നമ്മുടെ വാലിൻ്റെ കവറാണ് കേട്ടോ. ഇത് കേരള സ്ഥലത്ത് ഞാൻ ഡ്രസ്സൊന്നും വാങ്ങിച്ചിട്ടില്ല, അതിൻ്റെ കൂടെ കിട്ടിയതാണ്. ഇതാണ് നമുക്ക് ഇന്ന് മെയിനായിട്ട് പൊട്ടിയിട്ടുണ്ടാകുന്ന നമ്മുടെ സാധനം. ഇത് എന്തായാലും പുതിയ കിട്ടി, സെറ്റപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്പർ 1 ഒരെണ്ണം സെറ്റപ്പായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലൂട്ട്, ഇതാണ് നമ്മുടെ ഫ്ലൂട്ട്. ഉയ് ഹലോ ഗോപ്രോ ഉയ്. അങ്ങനെയൊക്കെയാണ്. ഇതിന് ഒരുപാട് ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾക്ക് പുതിയ മോഡലിൽ ഇവിടെ അടഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്, പഴയ മോഡലിന് ഇവിടെ തുറന്നിട്ടാണ്. അപ്പോൾ അതിന് ചെറിയൊരു സൗണ്ട് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ 2 സാധനങ്ങളും നമുക്ക് ഇവനിലൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ഇത് സീലായിട്ടിരിക്കാൻ എന്താ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ. സൈലൻസറിൻ്റെ ഡബിൾ പാക്കിങ് വാങ്ങണം. പിന്നെ അനാബോണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, അത് നമുക്ക് പെയിൻ്റ് അടിക്കാൻ എന്തായാലും ഊരണം. അപ്പോൾ നമുക്ക് വേസ്റ്റ് ആവും. പിന്നെ നമ്മൾ ഹെഡിൻ്റെ അവിടെ ഇടാനുള്ള ചെമ്പ് സ്ലീവ് എന്നാണ് കേട്ടോ ഇതിന് പറയുക. ഞാൻ എല്ലാം ഊരി വിശദമായിട്ട് നിങ്ങൾക്ക് കാട്ടി തരാവേ. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഞാനൊരു ഭാഗത്ത് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ കാണാമെന്ന് എനിക്കത് അറിയത്തില്ല. നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് കവറാണ്, അതിൻ്റെ മേലെ ഇരുന്നു. അയ്യോ, ഈ ഒരു തണ്ട് ഇന്നലെ ഞാൻ ചുട്ട് കേട്ടോ, നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഈ തണ്ടാണ് ഇന്നലെ നമ്മൾ, അയ്യോ മണ്ണായി, ഒരു മിനിറ്റ്. ഓക്കെ, ഈ തണ്ടിനെ ഇന്നലെ നമ്മൾ രാത്രി ചുട്ട് നമ്മളെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന പോലെ തന്നെ സിമ്പിളാണ്. ചുറ്റുപോറും നമ്മൾ ചിരട്ട വയ്ക്കുക, എന്നിട്ട് കത്തിച്ചു. അച്ഛനൊക്കെ ഉള്ളപ്പോൾ തന്നെയാണ് കത്തിച്ചത്. പിന്നെ നമ്മൾ ഇതിലാണ് ഇന്നലെ നമ്മുടെ ബോൾട്ട്, നെറ്റ് ബോൾട്ട്സ് എല്ലാം നമ്മൾ ലോഡ് ചെയ്ത് ഇതിലാണ് കേട്ടോ, ഇതിലൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് 10 സ്പാൻഡറുകൾ എടുക്കാം. പിന്നെ നമ്മുടെ മെയിൻ സാധനം, ഇതിനൊക്കെ കൊടുക്കത്ത വിലയാണ് കേട്ടോ ഗൈസ്, പണ്ടത്തെ മാതിരിയൊന്നുമല്ല. അപ്പോൾ ഇതിന് റേറ്റ് എങ്ങനെ വന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇപ്പോൾ കറൻ്റ്ലി ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. എവിടെ നോക്കിയാലും നമുക്ക് ഈ ഒരു സാധനം നമുക്ക് മേടിക്കാൻ കിട്ടത്തില്ല. പറയാൻ കാരണം ഇതൊക്കെ ബജാജ് ട്രൂ സ്റ്റോക്ക് വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ നിർത്തിയിട്ട് ഒരുപാട് കാലങ്ങളായി. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ റയറാണ് കിട്ടാൻ. അപ്പോൾ അവർ ഓരോ ഭാഗത്തു നിന്ന് ഒരുപാട് നാളുകളൊക്കെ ചോദിച്ചിട്ടാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അവരിൽ നിന്ന് വാങ്ങുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഓരോരോ റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മളൊരു 100 രൂപയുടെ സാധനം വാങ്ങണമെന്ന് വെച്ചാൽ 150 രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ് ഇങ്ങനെ വാങ്ങുമ്പോൾ. അപ്പോൾ സംഭവങ്ങളും എല്ലാം സെറ്റാണ്. ഞാൻ നിങ്ങൾക്ക് വെച്ച് കാട്ടിത്തരേ. ഈ ഒരു സൈഡിലുള്ള ഹോൾസ് ഫിൽറ്ററിൻ്റെ ഈ ഭാഗത്തോട്ട് ഇറങ്ങും. ഈ ഭാഗമല്ലേ, ഈ ഭാഗം ഇവിടെയാണ് ഇതിൻ്റെ ഫിൽറ്റർ വരുന്ന ഭാഗം കേട്ടോ. ഇത് കൃത്യമായിട്ട് അങ്ങ് ഇറങ്ങി പോണേ, അല്ലെങ്കിൽ തട്ടിമുട്ടി നിൽക്കത്തുള്ളൂ. നമ്മൾ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബെൻഡ് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്നു കേട്ടോ. കാരണം അങ്ങനെ ഇതിൻ്റെ ഉള്ളൊരു മഫ്ലയർ വേണ്ടൊരു സാധനം അതിൻ്റെ ഉള്ളിൽ കൂടെ നടുക്ക് ഇതുവരെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സാധനത്തിൻ്റെ ഉള്ളിൽ 3 അറകളുണ്ട്, 1 2 3 വെച്ചിട്ട് 3 അറകളുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തങ്ങി നിന്നിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ ഒരു കാറല്ല ഒരു കമ്പി എടുത്തിട്ട് നമ്മൾ അടിച്ച് ലെവലാക്കിയിട്ടാണ് കയറ്റുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. എപ്പോഴും ഇനി ഒരുപാട് ബോൾട്ടുകൾ ഇടാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആക്കൊന്ന് ടൈം ലാപ്സ് ആയിട്ട് പോയി കണ്ടിട്ട് പോയോ. അപ്പോൾ ഗൈസ് നമ്മളിതാ നമ്മൾ ഈ ഒരു ബെൻഡ് പൈപ്പിൻ്റെ ഭാഗത്തേയും കൂടി നമ്മൾ ടൈറ്റ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ഇവിടെ ഫുള്ളി കിളികളുടെയും സൗണ്ടാണ്. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ മിക്ക ഭാഗവും നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരട്ടെ. നമ്മൾ ഊരിനെ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാട്ടി തന്നില്ലേ,
അതേമാതിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഒരുപാട് നേരത്തിന് ശേഷം നമ്മളിതാ ഇവനുള്ള സൈലൻസർ റെഡിയാക്കി നമ്മൾ. അപ്പോൾ ഇതാണ് സൈലൻസർ. നമ്മൾ ബെൻഡിൻ്റെ എല്ലാ ബോൾട്ടും നമ്മളിട്ട് എല്ലാം നമ്മൾ സെറ്റാണ്. ഇനി നമുക്കിവിടെ ഇടാനുള്ള വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാക്കിങ്, ചെമ്പ് സീല്, അത് മാത്രമാണെങ്കിൽ ഇവിടെ ഇടാനുള്ളത്. അപ്പോൾ അടുത്തിട്ട് ഇതാണ് ഇനിയിപ്പോൾ ഇവന് നമ്മൾ കൊടുക്കാൻ പോകുന്ന സാധനം. അപ്പം നമുക്ക് എന്തായാലും ഫിറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കേ. പിന്നെ സൈഡിലൊരു ബോൾട്ട് വേണം കേട്ടോ. ഹെഡിൻ്റെ അവിടുത്തെ ബോൾട്ട് ഞാൻ നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ടല്ലോ. ഇതാണ് ഹെഡിൻ്റെ അവിടെ ഉള്ള ബോൾട്ട്. നമുക്ക് അതും കൂടി ഒന്ന് സെറ്റ് ചെയ്യേ. അപ്പോൾ ഗൈസ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹെഡ് സീല് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ മാതിരി തന്നെ ചെമ്പ് വാഷർ വാങ്ങിച്ചിട്ടുണ്ട്. ചെമ്പ് വാഷർ എന്തിനാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചെമ്പ് വാഷർ എന്തിനാണ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹെഡിൻ്റെ അവിടെ ഈ ഒരു ഭാഗത്ത് നമ്മളൊരു ചെറിയൊരു സീലിന് വേണ്ടിയിട്ടാണ്, എയർ സീലിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം ഇടുന്നത്. അച്ഛൻ വന്നു കേട്ടോ ഗൈസ്. അച്ഛനും 2 സ്ട്രോക്ക് ഓട്ടോറിക്ഷ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെമ്പിൻ്റെ സീൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ അടയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഇത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഹെഡ് സീൽ ഇവിടെ ഇട്ടിട്ട് അടയ്ക്കുക. നമ്മളിപ്പോൾ അനാബോണ്ടും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഇങ്ങനെ വെച്ചിട്ട് ഇതാണ്ട് ചളിങ്ങി കയറുകയാണ് ചെയ്യുക. അപ്പോൾ ആ ചെമ്പ് സീൽ ഇതുവരെ ഇതിന് ഇട്ടിട്ടില്ലേ. അപ്പോൾ നമുക്കിതിൽ ഓൾഡ് സീൽ ഇതിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് പിറച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഓൾഡ് സീല് നമ്മൾ പറിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതിലൊന്നും തന്നെ പോരാനില്ല. അപ്പം നമുക്കെന്തായാലും സെറ്റ് ചെയ്യാൻ തുടങ്ങിയാലോ. നമുക്ക് പിന്നെ ഇതിന് വേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ 2 പ്ലേറ്റ് വാഷ് വേണം. പിന്നെ 2 സ്പ്രിങ് വാഷും കൂടി വേണേ. അതുകൊണ്ട് വെച്ചാൽ സൈലൻസർ ജർക്കിങ്ങിൽ ഊരി പോരാതിരിക്കുള്ളൂ. പിന്നെ TVSൻ്റെ 2 13ൻ്റെ ബോൾട്ട്, TVSൻ്റെ 2 എണ്ണം. അപ്പോൾ ഇനി ഇതെങ്ങനെ വെക്കുകയെന്ന് ഞാൻ കാട്ടിത്തരാം. ഇനി നമുക്ക് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാലുകൊണ്ട് താങ്ങി പിടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആദ്യം ഇടേണ്ടത് 2 പ്ലേറ്റ് വാഷാണ് കേട്ടോ. 2 പ്ലേറ്റ് വാഷ് നമുക്ക് പ്ലേറ്റ് വാഷും സ്പ്രിങ് വാഷും കൂടിയിട്ട് നമ്മൾ കൂട്ടി വെക്കേ. എന്നാൽ പിന്നെ ഒറ്റ എല്ലാം അങ്ങോട്ട് കഴിയും. അപ്പോൾ നമുക്കിത് ഓരോന്നും ഇതിൻ്റെ മേലെ ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ 1 ഡസൻ സെറ്റാക്കിയിട്ടുണ്ട്. ഒറ്റ കയ്യിലാവുമ്പോൾ നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ സൈലൻസർ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ് ഇത്. ഈ വാല് ഇത്തിരിയും കൂടിയും വണ്ടിയുടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടാവും. നിങ്ങളുടെ സൈഡിലേക്ക് ബെൻഡ് ചെയ്യണം. പിന്നെ മാതിരി ഈ ഒരു നെട്ടിടാൻ പാകമായിട്ടില്ല. അപ്പോൾ ഇത്തിരിയും കൂടി അത് താഴ്ത്തണം. അപ്പോഴത് വൃത്തിയാവുള്ളൂ. അല്ലെങ്കിൽ അത് നമുക്കൊരു അടിയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ സൗണ്ട് കേൾക്കല്ലേ വേണ്ടൂ. അപ്പോൾ നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ പണി. ആ ഹെഡിൻ്റെ അവിടെ നിന്നുള്ള 2 നെട്ടിടാനാണ് ഇപ്പോൾ നമുക്ക് ഇത്രയും നേരം ചിലവഴിക്കേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ സൗണ്ടും കൂടി ഒന്ന് നമുക്ക് കേട്ട് നോക്കാം. ഗൈസ് നമ്മളെന്തായാലും സൈലൻസർ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് 1-2 പാക്കിങ്ങിൻ്റെ കുറവുണ്ട്. അത് നമ്മൾ പതുക്കെ വെച്ചാലും മതി. ലീക്കുള്ള ഭാഗത്ത് ഇടാനുള്ളതൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു നെട്ട് ബോൾട്ടിൻ്റെ കുറവും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ സൗണ്ടും കൂടി ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ച് തരാം. ഇത് സൈലൻ്റ് ആണ് കേട്ടോ. പറയാൻ കാരണം അതിൻ്റെ ആ മഫ്ലയറിൻ്റെ ഭാഗത്തൊരു കുഞ്ഞൊരു ഫിൽറ്റർ വരുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് നമുക്കൊരു കുഞ്ഞൊരു ഹോൾ ഇട്ടാൽ മാത്രമാണ് നമുക്ക് വണ്ടിക്ക് വലിവ് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കണം. ഇത് വണ്ടി വെയിറ്റ് കുറവായ കാരണം ചിലപ്പോൾ സക്സസ് ആവും. അല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ഹോൾ തുളയ്ക്കേണ്ടി വരും. അങ്ങനെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം.
അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കറക്റ്റ് പുകയൊക്കെ വരുന്നുണ്ട്. നമുക്ക് വളരെ സ്മൂത്താണ് കേട്ടോ. സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്. ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. പിന്നെ നമ്മൾ പാക്കിങ്ങിൻ്റെ ഒരു വിഷു ഇറക്കില്ല, അത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ചെറുതായിട്ട് ഇവിടെ നിന്ന് ലീക്കാകുന്നുണ്ട്. അപ്പോൾ അതൊരു ചെറിയ സീനാണ്. അപ്പോൾ അത് നമ്മൾ അനാബോണ്ടിട്ട് തന്നെ തേക്കേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ സംഭവമാണ് കേട്ടോ വിറയ്ക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര വൈബ്രേഷൻ്റെ സൗണ്ടായിട്ട് മാറും. അപ്പോൾ ഞാനിതൊന്ന് മാറ്റി വെച്ചതാണ്. വണ്ടി വളരെ സ്മൂത്തായി കേട്ടോ. നമ്മൾ ആദ്യം കണ്ട സൗണ്ടും ഇപ്പോൾ കണ്ട സൗണ്ടും വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കെന്തെങ്കിലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു വഴി കൂടി നമ്മൾ കുറച്ച് ഓടിച്ചിട്ടൊക്കെ ആയിട്ട് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. സംഭവം പക്ക വർക്കിംഗ് ആണ്. സൈലൻസറെല്ലാം വർക്കിംഗ് ആകുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ചെറിയൊരു പൊട്ടുണ്ടോ, ഈ ചെറിയൊരു പൊട്ടുള്ള കാരണം സൗണ്ടിന് ഒരു ചെറിയൊരു പാളിച്ചുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവിടെ ചെളി തെറിച്ചാണ്. എന്തായാലും പെയിൻ്റ് അടിക്കണം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തുരും പിടിക്കും. ഒരു അപ്പോസ്റ്ററി പ്രൈമർ വാങ്ങിച്ചടിക്കണം. അപ്പോൾ പെയിൻ്റ് വൈപ്പും സംഭവങ്ങളെല്ലാം പക്കയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. സൈലൻസർ പൊളി. ഈ സാധനത്തിനും കൂടി വാലിത്തിനും കൂടി പൊക്കി നിർത്തണം, അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കുമ്പോൾ അറിയാതെ തട്ടിക്കഴിഞ്ഞാൽ ഹെഡിൻ്റെ അവിടെ നിന്നൊക്കെ മാറ്റേണ്ടി വരും. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും നല്ലൊരു കിഡ്ലസ്ക് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.